ഹലോ, നിഷാസ് വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് മുൻവർഷ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ക്ലാസ്സിൽ പഠിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. ഒന്നാമതായി തുടങ്ങാം. ഡെങ്കിപ്പനിക്ക് കാരണം ബാക്ടീരിയ. കേരളത്തിൻ്റെ എത്രാമത് ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ? 22. സ്പോണ്ടിലൈറ്റിസ് ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം നട്ടെല്ല്. ഡാനിഷ് ആധിപത്യകാലത്ത് ന്യൂ ഡെൻമാർക്ക് എന്നറിയപ്പെട്ട ഇന്ത്യൻ പ്രദേശം ഏതാണ്? ഉത്തരം ആൻഡമാൻ നിക്കോബാർ. ഏത് യൂറോപ്യൻ ശക്തിയാണ് കണ്ണൂർ കോട്ട അറക്കൽ ബീവിക്ക് വിറ്റത്? ഡച്ചുകാർ. ബെർലിനിൽ ഫ്രീ ഇന്ത്യ സെൻ്റർ സ്ഥാപിച്ചതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്നത് ആരാണ്? ഇന്ദിരാഗാന്ധി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫ്രഞ്ച് സെറ്റിൽമെൻ്റ് ഏതായിരുന്നു? പുതുച്ചേരി. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവായ വിക്രം സാരാഭായ് എവിടെ വെച്ചാണ് അന്തരിച്ചത്? കോവളം. 1939 December 22 കോൺഗ്രസ് ഭരണത്തിൽ നിന്നുള്ള വിമോചന ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്ത നേതാവാര്? മുഹമ്മദ് അലി ജിന്ന. കേന്ദ്രഭരണ പ്രദേശമായ ദാദ്ര ഏത് സംസ്ഥാനവുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്? ഗുജറാത്ത്. ലക്ഷദ്വീപിലേക്ക് ഇസ്ലാം മതം കൊണ്ടുവന്നത്? ഉബൈദുള്ള. കേരളത്തിലെ കൃഷിവകുപ്പ് മന്ത്രി V.S. സുനിൽകുമാർ. നോക്കൗട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോക്സിംഗ്. ഹെയ്ലി നാഷണൽ പാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്ന പേര്? കോർബറ്റ് നാഷണൽ പാർക്ക്. വായുവിൽ കൂടി പകരാത്ത രോഗം ഏത്? കോളറ. ഏത് പ്രക്രിയയിലൂടെയാണ് സൂര്യനിൽ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? ന്യൂക്ലിയർ ഫ്യൂഷൻ. കാസ്റ്റിക് സോഡയുടെ രാസനാമം? സോഡിയം ഹൈഡ്രോക്സൈഡ്. ഭരണഘടനയുടെ എത്രാമത്തെ അനുച്ഛേദമാണ് സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ് ഇന്ത്യ എന്ന് പ്രസ്താവിക്കുന്നത്? 1. ഭരണഘടനയുടെ 1. അനുച്ഛേദം. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ജനറ്റിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗ്രിഗർ മെൻഡൽ. കേരളത്തിൽ മരച്ചീനി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? തിരുവനന്തപുരം. 7 ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനയെ തുടർന്ന് 1956 എത്ര സംസ്ഥാനങ്ങൾ നിലവിൽ വന്നു? 14 സംസ്ഥാനങ്ങൾ. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികൾ എത്ര എണ്ണമാണ്? 206. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി? ഗോദാവരി. രാജ്യസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ എത്ര? 233. വീണ്ടും ഉപയോഗിക്കാവുന്ന പ്രകൃതി വിഭവത്തിനുദാഹരണമേത്? വനം. സാഞ്ചോ പാൻസ് എന്ന കഥാപാത്രത്തിൻ്റെ സ്രഷ്ടാവ്? സെർവാൻഡിസ്. ഇന്ത്യൻ ഷേക്സ്പിയർ എന്ന് വിശേഷിപ്പിക്കുന്നത്? കാളിദാസനെ. ഗോബർ ഗ്യാസിൻ്റെ പ്രധാന ഘടകമേത്? മീഥെയ്ൻ. ഗ്ലൂക്കോസിൻ്റെ ഘടകമല്ലാത്തത്? നൈട്രജൻ. കേരള ചരിത്രത്തിൽ നെടിയിരുപ്പ് എന്നറിയപ്പെട്ടിരുന്ന ദേശഘടകം? ഭരിച്ചിരുന്നത് സാമൂതിരി. ഏറ്റവും കൂടിയ വേഗത്തിൽ സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന ഗ്രഹം? ബുധൻ. രാജ്യസഭയുടെ ഉപാധ്യക്ഷൻ? ഹരിവംശ് നാരായൺ സിംഗ്. ഏത് വിദേശ ശക്തിയെയാണ് കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തിയത്? ഡച്ചുകാർ. ഏത് മുഗൾ ചക്രവർത്തിയുടെ ഭരണകാലത്താണ് ഭാരതം Louis XIV കാലത്തെ ഫ്രാൻസിനോട് സാദൃശ്യം വഹിക്കുന്നത്? ഷാജഹാൻ. സ്പൈസസ് ബോർഡിൻ്റെ ആസ്ഥാനം? കൊച്ചി. 1991 ശേഷം സർക്കാർ
ലൈസൻസ് നൽകി പ്രവർത്തിച്ചു വരുന്ന ബാങ്കുകളാണ് സഹകരണ ബാങ്കുകൾ. ഭൂമിയിലെ ജീവജാലങ്ങളുടെ രക്ഷാകവചമായ ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എവിടെ നിന്ന്? മീററ്റിൽ നിന്ന്. എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് നബാർഡ് രൂപം കൊണ്ടത്? 6-ാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്ത്. ഇന്ത്യയുടെ 1-ാം പഞ്ചവത്സര പദ്ധതിയുടെ അടങ്കൽ തുകയായി ആദ്യം നിശ്ചയിച്ചിരുന്നത് 2,69,00,000,000 രൂപയായിരുന്നു. എന്നാൽ പിന്നീട് അത് എത്ര കോടി രൂപയായി ഉയർത്തി? 2,378. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് സംസ്ഥാന നിയമസഭകളിൽ സംവരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദം 332. ദേശീയ വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം നിർഭയഭവൻ. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ്റെ കാലാവധി എത്ര വർഷമാണ്? 3. ഞാലിപ്പൂവൻ എന്നത് ഏതിൻ്റെ ഇനമാണ്? വാഴ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും കുറച്ച് മലിനീകരണം ഉണ്ടാക്കുന്ന ഇന്ധനം ഹൈഡ്രജൻ. ഗാർഹിക ആവശ്യത്തിന് ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ആവൃത്തി എത്ര ഹെർട്സ് ആണ്? 50. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് വിഭാഗക്കാർക്ക് ലോക്സഭയിൽ ഉണ്ടായിരുന്ന സംവരണമാണ് നിർത്തലാക്കാൻ ഭരണഘടനാ ഭേദഗതി ബിൽ അവതരിപ്പിച്ചത്? ആംഗ്ലോ ഇന്ത്യൻ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുൻഗാമി ഇംപീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ. ഇത്രയും 50 ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ് ഈ ക്ലാസ്സിൽ അവതരിപ്പിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.